ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് തമ്പനയിലും ഒക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. സ്പൈസി നൂഡിൽസ് ഈറ്റിംഗ് ചാലഞ്ചാണ്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അധികം ബോറടിപ്പിക്കില്ല, നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ടൈമർ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക. എത്ര മിനിറ്റ് ടൈമർ? 5 മിനിറ്റ്. സ്റ്റാർട്ട് നല്ല എരുണ്ട്. നല്ല എരിവുണ്ട് ഗോയ്സ്. ആദ്യം 5 മിനിറ്റിനുള്ളിൽ ഏറ്റവും കൂടുതൽ തിന്നണവരാ അവർ. ഫുള്ളെന്നാണെങ്കിൽ ഫുള്ള്. നല്ല എരിവുണ്ട്. പറ്റണില്ല. അപ്പോൾ ഗോയ്സ്, നമ്മുടെ ചാനൽ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ ചാലഞ്ച് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഈ ചാലഞ്ച് ജയിച്ചത് ഇവനാണ്. നല്ല വെയിലുണ്ട്, അപ്പോൾ നല്ല എരിവുണ്ട് ഗോയ്സ്. അതന്നെ. ഓക്കെ, അപ്പോൾ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ ബൈ. ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക ഗോയ്സ്.